Dear students, welcome to KPS Bio Tutorials. Today I would like to start with the paper, namely Animal Diversity Non-Core Data Part 1. The core course paper for the first semester BSc Zoology program of University of Calicut. First of all, I would like to give a brief introduction about the paper. The title of the paper is Animal Diversity Non-Core Data Part 1. In this paper, the students have to study diversity, adaptations and functional anatomy of protozoans and coelomate and pseudocoelomate non-chordates. The course outcomes of this paper is given in detail here. I am not going to it. These are the knowledge and skills to be acquired by learning this paper. That is the meaning of the course outcome. And this paper is divided into three sections, section A, B and C. The section A, namely the concepts of classification of organism. Section A include the concepts of classification of organisms, which is further divided into three modules. Module 1 deals with principles of classification and nomenclature. Module 2 deals with five kingdom classification of living organisms. And module 3 with the concept of classification of animals. So that means this section A deals with the basics, rules and set of rules of classification of animals. Then section B deal with the classification of kingdom Protista, which is this section B also divided into many modules. Module 4 deal with kingdom Protista. Then section C, it is entitled as kingdom Animalia. This is dealing with the classification in detail about kingdom Animalia. So in this way, the syllabus for the paper non-core data part 1 is divided into three sections. So today I would like to start with the section A, that is concepts of classification of organisms. And I start with the first module, that is principles of classification and nomenclature. So let us go to the topic. Once again, welcome back to KPS Bio Tutorials. As I told you, we start with the first module, that is principles of classification and nomenclature. This module includes the systematics, natural and classical nomenclature, binomial and trinomial nomenclature, international rules of zoological nomenclature, modern trends in systematics, etc. So today I would like to talk about the systematic, natural, classical as well as nomenclature, that is binomial and trinomial nomenclature. First we deal with the systematics, natural and classical types. What is systematic? You have been hearing about the systematics from your plus 2 standard itself. The term systematics, you might have knowing that this is something related with the classification of animals and or classification of organisms. And the term systematics is derived from the Latinized Greek word, namely systema, which literally means system. And this systematics refers to the system of classification formulated by early naturalists, notably by Linnaeus in 1735, in the fourth edition of his monumental work Systema Naturae. Actually, this term systematics is derived from the term Systema in the Systema is taken from the book name of Linnaeus, that is Systema Naturae. It was his book published in 1735.
So this systematic term is derived from this systema. The systema means system. So it is the study of the diversity and natural relationships of organism. Systematics എന്ന് പറഞ്ഞാൽ ഓർഗാനിസംസിനെ കുറിച്ചുള്ള ഡൈവേഴ്സിറ്റി സ്റ്റഡി, ഓർഗാനിസംസിൻ്റെ ഡൈവേഴ്സിറ്റി സ്റ്റഡി, അതായത് ഏതെല്ലാം തരം ഓർഗാനിസംസ് ആണ് ഈ വേൾഡിൽ ഉള്ളത് എന്നതിനെ കുറിച്ചുള്ള സ്റ്റഡിയും അവ തമ്മിലുള്ള നേച്ചുറൽ റിലേഷൻഷിപ്പ്. അപ്പോൾ ഓർഗാനിസംസ് ഏതൊക്കെ, അവ തമ്മിലുള്ള റിലേഷൻഷിപ്പ്, ഇതിൻ്റെ ബേസിൽ ഹോൾ ഓർഗാനിസംസിനെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് അറേഞ്ച് ചെയ്യുന്നതിന്, ക്ലാസിഫൈ ചെയ്യുന്ന പ്രോസസ്സാണ് സിസ്റ്റമാറ്റിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങൾ കൺസിഡർ ചെയ്യുന്നു സിസ്റ്റമാറ്റിക്സിൽ. ഒന്ന് ഡൈവേഴ്സിറ്റി, ദാറ്റ് മീൻസ് വാട്ട് ആർ ദി ഓർഗാനിസംസ് പ്രസൻറ്റ് ഇൻ അവർ എർത്ത്. ദെൻ സെക്കൻഡ് തിങ് ദ നാച്ചുറൽ റിലേഷൻഷിപ്പ്, ദാറ്റ് ഈസ് വാട്ട് ഈസ് ദ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ദീസ് ഓർഗാനിസംസ്. അപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ ബേസിലാണ് ഇവിടെ ക്ലാസിഫിക്കേഷൻ നടത്തുന്നത്. Relationship എന്ന് പറഞ്ഞാൽ relationships of organism include their phylogeny and all their biological association. അതിൻ്റെ phylogeny or evolutionary relationship, phylogeny കൊണ്ട് ഉദ്ദേശിക്കുന്നത് evolutionary relationship and all their other biological association will be considered for classifying organisms. Then what are the importance of systematics? Why systematics is so important? First of all, systematics presents a vivid picture of magnificent biodiversity of our planet Earth and enable us to have a deep insight into it. Systematic കൊണ്ടുള്ള ഒന്നാമത്തെ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയിലുള്ള ഓർഗാനിസംസ് ഏതൊക്കെയാണ്, അവയുടെ ഡൈവേഴ്സിറ്റി, ബയോഡൈവേഴ്സിറ്റി എത്രത്തോളമുണ്ട്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ഡീപ്പ് ഇൻസൈറ്റ് നമുക്ക് കിട്ടും. സിസ്റ്റമാറ്റിക്സ് എന്നൊരു ബ്രാഞ്ച് ഓഫ് സയൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കൽ നമുക്ക് ഈ നമ്മുടെ ഫെലോ ക്രീച്ചേഴ്സ് ആയിട്ടുള്ള ആനിമൽസ് ഏതൊക്കെയാണ്, എത്ര തരമുണ്ട് എന്നൊന്നും നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ, നമ്മുടെ ഫെലോ ക്രീച്ചേഴ്സിനെ തിരിച്ചറിയുക എന്നുള്ളത് തന്നെയാണ് ഈ സിസ്റ്റമാറ്റിക്സിൻ്റെ ഒന്നാമത്തെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞത്. Second importance is it provides valuable information regarding the phylogeny of life, the mechanism of organic evolution and role of natural selection in evolution. അതായത് it provide information regarding phylogeny of life, living things തമ്മിലുള്ള evolutionary relationshipനെ കുറിച്ചുള്ള ഒരു ഐഡിയ നമുക്ക് തരും. അതുപോലെ it provide an information regarding the mechanism of organic evolution, evolutionary process എങ്ങനെയാണ് സംഭവിച്ചത് എന്നും natural selection എങ്ങനെ നടന്നു എന്നതിനെ കുറിച്ചൊക്കെ ഒരു ഐഡിയ നമുക്ക് ലഭിക്കാൻ സിസ്റ്റമാറ്റിക്സ് വളരെയധികം ഹെൽപ്പ് ചെയ്യും. And it reveals the interrelationship among and between different kinds of organism. It reveals the interrelationship among and between different kinds of organism. അതായത് ഓർഗാനിസംസിൻ്റെ ഇടയിലും പല ഗ്രൂപ്പ് ഓഫ് ഓർഗാനിസംസും തമ്മിലും ഉള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ഐഡിയാസും സിസ്റ്റമാറ്റിക്സ് പ്രൊവൈഡ് ചെയ്യും. ആൻഡ് പ്രൊവൈഡ്സ് എ വെരി കൺവീനിയൻറ്റ് മെത്തേഡ് ഫോർ ദി അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ലിവിങ് ആൻഡ് ഫോസിൽ ഓർഗാനിസം. ലിവിങ് ആസ് വെൽ ആസ് ഫോസിൽ ഓർഗാനിസംസിനെ കുറിച്ചുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് പ്രൊവൈഡ് ചെയ്യാനും സിസ്റ്റമാറ്റിക്സിന് കഴിയും. And it provides sound and simple universal system for the identification, nomenclature and classification of organisms. It is very important thing. That is, it provides a sound and simple universal system for the identification, nomenclature and classification of organisms. Universally accepted aayittulla oru standard systemathilodeyanu ee systematics work cheynathu. അതായത് നമുക്കറിയാം ഒരു സിസ്റ്റമാറ്റിക്സ് എന്ന ബ്രാഞ്ച് ഓഫ് സയൻസിലൂടെ ഒരു ഓർഗാനിസത്തിനെ നെയിം ചെയ്യുകയോ ക്ലാസിഫൈ ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വേൾഡിൽ എവിടെ പോയാലും ആ നെയിമും ക്ലാസിഫിക്കേഷനും അക്സെപ്റ്റഡ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ ദ സയൻറ്റിഫിക് നെയിം ഓഫ് ഹ്യൂമൻ ബീയിങ്സ്
ഈസ് ഹോമോ സാപ്പിയൻസ്. സോ ഹോമോ സാപ്പിയൻസ് എന്ന് പറഞ്ഞാൽ ലോകത്ത് എവിടെ പോയാലും അത് ഹ്യൂമൻ ബീങ്സിനെയാണ് റെപ്രസെൻ്റ് ചെയ്യുക. അങ്ങനെയുള്ള ഒരു യൂണിവേഴ്സലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള സിസ്റ്റമാണ് ഈ സിസ്റ്റമാറ്റിക്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഐഡൻറ്റിഫിക്കേഷൻ, ഓർഗാനിസംസിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇറ്റ് പ്രൊവൈഡ് ആൻ അഡ്രസ് ടു ദ ഓർഗാനിസം. ഇപ്പോൾ ഹ്യൂമൻ ബീങ്സിൻ്റെ കേസ് എടുത്ത് നോക്കിയാൽ നമുക്കറിയാം നമ്മുടെ ഓരോ ഇൻഡിവിജ്വലിനും ഒരു സ്പെസിഫിക് അഡ്രസ് ഉണ്ട്. ഈ അഡ്രസ്സിലൂടെയാണ് നമ്മുടെ എല്ലാം തിരിച്ചറിയപ്പെടുന്നത്. എന്നാൽ ഇങ്ങനെ ഒരു അഡ്രസ് സിസ്റ്റം ഇല്ലാത്തൊരു കണ്ടീഷൻ ആലോചിച്ച് നോക്കുക, നമുക്കൊരു മനുഷ്യനെയും തിരിച്ചറിയാൻ സാധിക്കില്ല. ഒരു ഒരു റിലേഷൻഷിപ്പ് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ കഴിയില്ല അഡ്രസ്സ് ഇല്ലാതെ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് മറ്റുള്ള ജീവികളിലും. അവയ്ക്കും ഒരു അഡ്രസ്സ് നമ്മൾ കൊടുക്കുന്നു, ആ അഡ്രസ്സിലൂടെ അവയെ നമ്മൾ തിരിച്ചറിയും. ലോകത്ത് എവിടെയാണെങ്കിലും ആ ഓർഗാനിസംസ് നമ്മൾ തിരിച്ചറിയാനും അവ തമ്മിലുള്ള റിലേഷൻഷിപ്പ് കണ്ടുപിടിക്കാനും ഒക്കെ ഈ സിസ്റ്റമാറ്റിക്സ് എന്ന ബ്രാഞ്ച് ഓഫ് സയൻസിലൂടെ സാധിക്കും. And it acts as the basis of all other branches of biology. This is also very important. It acts as systematic, acts as the basics of all other branches of biology. ഏത് ബ്രാഞ്ച് ഓഫ് ബയോളജിയിൽ സ്റ്റഡി നടത്തണമെങ്കിലും, കാരണം ബയോളജിയിലുള്ള സ്റ്റഡികളെല്ലാം ഏതെങ്കിലും അനിമലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും. അപ്പം ഒരു അനിമലിനെ നമ്മൾ സ്റ്റഡി ചെയ്യണമെങ്കിൽ ആദ്യം വേണ്ടത് ആ അനിമലിനെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യണം. അനിമൽ ഏതാണ്, അനിമലിൻ്റെ നെയിം എന്താണ്, അനിമലിൻ്റെ റിലേഷൻഷിപ്പ് എങ്ങനെയാണ്, അതിൻ്റെ ഫൈലോജനിക് ഹിസ്റ്ററി എന്താണ്, ഇങ്ങനെയുള്ള അതിൻ്റെ ബേസിക് ആയിട്ടുള്ള അതിൻ്റെ റെക്കഗ്നിഷനാണ് ആദ്യം നടത്തേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിസ്റ്റമാറ്റിക്സ് എല്ലാ ബ്രാഞ്ച് ഓഫ് ബയോളജിയുടെയും ബേസ് ആയിട്ട് ആക്ട് ചെയ്യുന്നു. സോ ദീസ് ആർ ദി ഇമ്പോർട്ടൻസ് ഓഫ് സിസ്റ്റമാറ്റിക്സ്. ദെൻ ലെറ്റ് അസ് ഹാവ് എ ബ്രീഫ് അക്കൗണ്ട് ഓൺ ദി ഹിസ്റ്ററി ഓഫ് സിസ്റ്റമാറ്റിക്സ്. ഹിയർ വി സ്റ്റഡി ഹു ആർ ദി സയൻറ്റിസ്റ്റ് വർക്ക് ഓൺ ദി ബ്രാഞ്ച് ഓഫ് ബയോളജി നെയിമിലി സിസ്റ്റമാറ്റിക്സ്. ഫസ്റ്റ് അപ്പോൾ വി ഡിസ്കസ് ഡിസ്കസ് മിസ്റ്റർ അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിൽ ഏത് ബ്രാഞ്ച് ഓഫ് ബയോളജി എടുത്തു കഴിഞ്ഞാലും മിക്കവാറും നോളജിൻ്റെയൊക്കെ ബ്രാഞ്ചുകളുടെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ അതിൽ അരിസ്റ്റോട്ടിലിന് എന്തെങ്കിലും ഒരു റോളുണ്ടായിരിക്കും. വി നോ ദാറ്റ് അരിസ്റ്റോട്ടിൽ ഇസ് ദ ഫാദർ ഓഫ് ബയോസുവോളജി. He is also considered as the father of biology. And now he is also the father of biological classification. He lived from BC 354 to 322. Aristotle is perhaps the first to make some serious attempt to classify organism. ഓർഗാനിസംസിനെ സയൻറ്റിഫിക്കായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പുകൾ ചെയ്തിട്ടുള്ള ആളാണ് അരിസ്റ്റോട്ടിൽ. ദെയർഫോർ ഹീ ഈസ് റിഗാർഡഡ് ആസ് ദി ഫാദർ ഓഫ് ബയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ. ഹി ഡിഡ് നോട്ട് ഇൻഫാക്ട് പ്രപ്പോസ് എ ഫോർമൽ സ്കീം ഓഫ് ക്ലാസിഫിക്കേഷൻ, ബട്ട് ഓൺലി ഫോർമുലേറ്റഡ് ദ ബേസിക് കൺസെപ്റ്റ് ദാറ്റ് അനിമൽസ് മേ ബി കാറ്റഗറൈസ്ഡ് അക്കോർഡിംഗ് ടു ദെയർ വേ ഓഫ് ലിവിങ്, their actions, their habits, and their body parts. അതായത് അരിസ്റ്റോട്ടിൽ ഒരു ക്ലാസിഫിക്കേഷൻ സിസ്റ്റം ഒന്നും പ്രപ്പോസ് ചെയ്തിട്ടില്ലെങ്കിലും അദ്ദേഹം ഒരു കൺസെപ്റ്റ് ആണ് ഫോർമുലേറ്റ് ചെയ്തത്. അതായത് അനിമൽസിനെ എങ്ങനെ ക്ലാസിഫൈ ചെയ്യാം എന്നതിനെ പറ്റി ഒരു കൺസെപ്റ്റ് അദ്ദേഹം പ്രപ്പോസ് ചെയ്തു. അദ്ദേഹം പ്രപ്പോസ് ചെയ്ത കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ അനിമൽസ് മേ ബി ക്യാരക്ടറൈസ്ഡ് അക്കോർഡിംഗ് ടു ദെയർ വേ ഓഫ് ലിവിങ്, ദെയർ ആക്ഷൻസ്, ദെയർ ഹാബിറ്റ്സ് ആൻഡ് ദെയർ ബോഡി പാർട്സ്. അതായത് അനിമൽസിനെ നമുക്ക് ക്യാരക്ടറൈസ് ചെയ്യാം അല്ലെങ്കിൽ ക്ലാസിഫൈ ചെയ്യാം എങ്ങനെ, അക്കോർഡിംഗ് ടു ദെയർ വേ ഓഫ് ലിവിങ്, അതായത് അതിൻ്റെ ലിവിങ് സ്റ്റൈൽ ലൈഫ് സ്റ്റൈലിൻ്റെ ബേസിൽ അനിമൽസിനെ ക്ലാസിഫൈ ചെയ്യാം, അല്ലെങ്കിൽ ദെയർ ആക്ഷൻസ് അതിൻ്റെ എൻവയോൺമെൻ്റൽ റോളുകൾ എന്താണ് അതിൻ്റെ ബേസിൽ ക്ലാസിഫൈ ചെയ്യാം, ദെയർ ഹാബിറ്റ്സ് ആൻഡ് ദെയർ ബോഡി പാർട്സ് അതിൻ്റെ ഹാബിറ്റ്സും അതുപോലെ അതിൻ്റെ മോർഫോളജി അല്ലെങ്കിൽ ബോഡി പാർട്സിൻ്റെ ഒക്കെ ബേസിൽ അനിമൽസിനെ ക്ലാസിഫൈ ചെയ്യാം എന്നുള്ളൊരു കൺസെപ്റ്റ് അരിസ്റ്റോട്ടിൽ പ്രപ്പോസ് ചെയ്തു. ഇതിൻ്റെ എല്ലാം ബേസിൽ അദ്ദേഹം ചില ഓർഡറുകളൊക്കെ ഇൻസെക്ട് ഓർഡേഴ്സിനൊക്കെ നെയിം കൊടുത്തിരുന്നു. അതാണ് കോളിയോപ്റ്റിറ, ഡിപ്റ്റിറ ആൻഡ് ലെപ്പിഡോപ്റ്റിറ. ഈ നെയിംസ് എല്ലാം കോളിയോപ്റ്റിറ, ഡിപ്റ്റിറ ആൻഡ് ലെപ്പിഡോപ്റ്റിറ, ദീസ് നെയിംസ് വാസ് ആക്ച്വലി പ്രപ്പോസ്ഡ് ബൈ അരിസ്റ്റോട്ടിൽ ഇൻ 354 to
22 BC. എത്രയും ബി സിയിലാണ് അരിസ്റ്റോട്ടൽ ജനിക്കുന്നത്? ഈ ബി സി കാലഘട്ടത്തിൽ 322 അല്ലെങ്കിൽ ബി സി 354 ബി സി 322 ഇടയിലാണ് അരിസ്റ്റോട്ടൽ ജീവിക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ അനിമൽസിനെ ഈ രൂപത്തിലൊക്കെ ക്ലാസിഫൈ ചെയ്യാമെന്നുള്ള ഒരു കൺസെപ്റ്റ് അരിസ്റ്റോട്ടൽ പ്രപ്പോസ് ചെയ്തിരുന്നു. ദെൻ ഒതർ സയൻറ്റിസ്റ്റ് കോൺട്രിബ്യൂട്ടഡ് സിഗ്നിഫിക്കൻ്റലി ഫോർ സിസ്റ്റമാറ്റിക്സ്. അരിസ്റ്റോട്ടലിനെ കൂടാതെ ഒരുപാട് സയൻറ്റിസ്റ്റുകൾ സിസ്റ്റമാറ്റിക്സിന് കോൺട്രിബ്യൂട്ട് ചെയ്തു. അതിൽ പ്രധാനപ്പെട്ട ആളുകളെയൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഫസ്റ്റ് വൺ ജോൺ ഡ്രേ, ലിവ്ഡ് ബിറ്റ്വീൻ 1627 to 1705. ഹി ഇൻട്രൊഡ്യൂസ്ഡ് ദ ടേം സ്പീഷീസ്, ക്ലാസിഫൈഡ് പ്ലാന്റ്സ് ഇൻ ടു മോണോകോട്ടിലിഡൻ ആൻഡ് ഡൈകോട്ടിലിഡൻ. സ്പീഷീസ് എന്നുള്ള ടേം ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ജോൺ ഡ്രേ ആണ്. അതുപോലെ പ്ലാന്റ്സിനെ മോണോകോട്ടിലിഡൻ എന്നും ഡൈകോട്ടിലിഡൻ എന്നും ക്ലാസിഫൈ ചെയ്തു. അതുപോലെ ലിനേയസ്, ഹി കൺസിഡേർഡ് ആസ് ദി ഫാദർ ഓഫ് മോഡേൺ സിസ്റ്റമാറ്റിക്സ്. സിസ്റ്റമാറ്റിക്സിന് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ നൽകിയ ഒരാളാണ് ലിനേയസ്. ഹി ഇൻട്രൊഡ്യൂസ്ഡ് ഹയറാർക്കിയൽ സിസ്റ്റം ഓഫ് ക്ലാസിഫിക്കേഷൻ ആൻഡ് ബൈനോമിയൽ നോമൻക്ലേച്ചർ. ഇന്ന് ഫോളോ ചെയ്യുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഹയറാർക്കിയൽ സിസ്റ്റം ഓഫ് ക്ലാസിഫിക്കേഷൻ. നമുക്കറിയാം അനിമൽസിനെ പല രീതിയിൽ ക്ലാസിഫൈ ചെയ്യാം, കിങ്ഡം, ഫൈലം, ക്ലാസ്, ഓർഡർ, ഫാമിലി, സബ് ഫാമിലി, ജീനസ്, സ്പീഷീസ്. ഇങ്ങനെയുള്ള ഈ ഒരു ഹയറാർക്കിയൽ സിസ്റ്റം ഓഫ് ക്ലാസിഫിക്കേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ലിനേയസ് ആണ്. അതുപോലെ ബൈനോമിയൽ നോമൻക്ലേച്ചർ, ഇന്ന് നമ്മൾ സയൻറ്റിഫിക് നെയിമായിട്ട് പറയുമ്പോൾ രണ്ട് നെയിമുള്ള പേരാണ് ഉപയോഗിക്കുന്നത്, ഹോമോസാപ്പിയൻസ്. ഇങ്ങനെയുള്ള ബൈനോമിയൽ നോമൻക്ലേച്ചർ ഇൻട്രൊഡ്യൂസ് ചെയ്തതും ലിനേയസ് ആണ്. അതുപോലെ ജീൻ ബാപ്റ്റിസ്റ്റ് ഡി ലാമാർക്ക്, നമ്മുടെ ഫേമസ് ലാമാർക്ക്, ഹി ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ദ ഓർഗാനിക് തിയറി ഓഫ് എവല്യൂഷൻ. എവല്യൂഷൻ്റെ തിയറിയുടെ ആദ്യത്തെ കൺസെപ്റ്റൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ലാമാർക്കാണ്. അതായത് ഓർഗാനിക് തിയറി ഓഫ് എവല്യൂഷൻ, അതായത് അദ്ദേഹം പറഞ്ഞിരുന്നു അദ്ദേഹത്തിൻ്റെ യൂസ് ആൻഡ് ഡിസ്യൂസ് തിയറിയൊക്കെ വളരെ ഫേമസ് ആണ്. അതായത് ആദ്യം ജിറാഫിന് ലോങ് നെക്കായിരുന്നില്ല ഉണ്ടായിരുന്നത്, ഷോർട്ട് നെക്കായിരുന്നു. പിന്നെ യൂസ് ആൻഡ് കണ്ടിന്യൂസ് യൂസ് കാരണം അതിൻ്റെ നെക്ക് സ്ട്രെച്ച് ചെയ്ത് ലോങ് നെക്ക് ഫോം ചെയ്തതാണ് ജിറാഫിൽ എന്നൊക്കെ പറഞ്ഞ അന്നത്തെ കാലത്ത്. ഇപ്പോൾ നമുക്കത് മണ്ടൻ തിയറി ആയിട്ട് തോന്നുമെങ്കിലും അന്ന് അങ്ങനെയൊക്കെ എവല്യൂഷൻ്റെ ഒരു റുഡിമെൻ്ററി കൺസെപ്റ്റൊക്കെ കൊണ്ടുവന്ന ആളാണ് ലാമാർക്ക്. അതുപോലെ ചാൾസ് ഡാർവിൻ ആൻഡ് ആൽഫ്രഡ് റസ്സൽ വല്ലേസ്, ഈ രണ്ട് സയൻറ്റിസ്റ്റുമാണ് ഒറിജിൻ ഓഫ് സ്പീഷീസ് ത്രൂ നാച്ചുറൽ സെലക്ഷൻ എന്നുള്ള കൺസെപ്റ്റ് കൊണ്ടുവന്നത്. അവരുടെ ഇൻഡിപെൻഡൻറ്റ് വർക്കാണ്, രണ്ടാളും കൂടെ അല്ല വർക്ക് ചെയ്തത്. ചാൾസ് ഡാർവിനും ആൽഫ്രഡ് റസ്സൽ വല്ലേസും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു കണക്ഷനും ഇല്ലാതെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് വർക്ക് ചെയ്തത്. അങ്ങനെ പക്ഷേ അവർ വർക്ക് ചെയ്തപ്പോൾ രണ്ടുപേർക്കും കോമൺ കോൺസെപ്റ്റാണ് രണ്ടാളും ഡിറൈവ് ചെയ്തത്. അതായത് ഒറിജിൻ ഓഫ് സ്പീഷീസ് ത്രൂ നേച്ചുറൽ സെലക്ഷൻ. നേച്ചുറൽ സെലക്ഷൻ എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ പുതിയൊരു സ്പീഷീസ് ഉണ്ടാകുന്നു എന്നുള്ള ഡാർവിൻ്റെ തിയറി നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതാണ് ചാൾസ് ഡാർവിൻ്റെ ആൽഫ്രഡ് റസ്സൽ വല്ലേസിൻ്റെയും സിസ്റ്റമാറ്റിക്സിലുള്ള കോൺട്രിബ്യൂഷൻ. ദെൻ ജൂലിയൻ ഹക്സ്ലി, അനദർ സയൻറ്റിസ്റ്റ്, പ്രപ്പോസ്ഡ് ദ ന്യൂ സിസ്റ്റം കോൾഡ് ന്യൂ സിസ്റ്റമാറ്റിക്സ്. ന്യൂ സിസ്റ്റമാറ്റിക്സ് എന്ന് പറയുന്ന ഒരു ബ്രാഞ്ച് ഓഫ് സിസ്റ്റമാറ്റിക്സ് പ്രപ്പോസ് ചെയ്തത് ജൂലിയൻ ഹെക്സ്ലി ആണ്. മുന്നിലേക്ക് പോകുമ്പോൾ അതെല്ലാം എന്താണെന്ന് നമുക്ക് വിശദമായിട്ട് പഠിക്കാം. ദെൻ ക്യാമ്പ് ആൻഡ് ഗില്ലി പ്രപ്പോസ് ദ ടേം ബയോസിസ്റ്റമാറ്റിക്സ്. ബയോസിസ്റ്റമാറ്റിക്സ് എന്നുള്ളൊരു ടേം ഇൻട്രൊഡ്യൂസ് ചെയ്തത് ക്യാമ്പ് ആൻഡ് ഗില്ലി എന്ന് പറയുന്ന രണ്ട് സയൻറ്റിസ്റ്റുകളാണ്. ഏൺസ്റ്റ് മേയർ പ്രപ്പോസ്ഡ് പോപ്പുലേഷൻ ടാക്സോണമി. പോപ്പുലേഷൻ ടാക്സോണമി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഏൺസ്റ്റ് മേയർ എന്ന സയൻറ്റിസ്റ്റാണ്. So this is about a brief introduction about the history of systematics. Now we move to the two categories of systematics: classical systematics and natural or new systematics. Let us examine the postulates of these two branches or two kinds of systematics. ക്ലാസിക്കൽ സിസ്റ്റമാറ്റിക്സ്, ആസ് ദ ടേം ഇൻഡിക്കേറ്റ്, ഇറ്റ് ഈസ് ക്ലാസിക്കൽ, ദാറ്റ് മീൻസ് ഇറ്റ്സ് വെരി ഓൾഡ് ആൻഷ്യൻ്റ്, ഇറ്റ് ഈസ് നോട്ട് നൗവഡേയ്സ് യൂസിങ്. ആൻഡ് അക്കോർഡിംഗ് ടു ക്ലാസിക്കൽ സിസ്റ്റമാറ്റിക്സ്, സ്പീഷീസ് ആർ ബിലീവ്ഡ് ടു ബി പ്രൊഡ്യൂസ്ഡ് ബൈ സ്പെഷ്യൽ ക്രിയേഷൻ. സ്പെഷ്യൽ ക്രിയേഷൻ വഴിയാണ്
ഓരോ സ്പീഷീസിനെയും പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് എന്നാണ് ക്ലാസിക്കൽ സിസ്റ്റമാറ്റിക്സിൻ്റെ പറയുന്നത്. അതായത് ഇത് ആൻഷ്യൻ ടൈപ്പായിട്ടുള്ള ബിലീഫാണ്. സിസ്റ്റമാറ്റിക്സ് ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പുള്ള കൺസെപ്റ്റുകളാണ് സിസ്റ്റമാറ്റിക്സിനെ കുറിച്ച്. അതായത് ഒരു സൂപ്പർ നാച്ചുറൽ പവർ ക്രിയേറ്റ് ചെയ്തതാണ് ഓരോ സ്പീഷീസിനെയും എന്നതാണ് ഇതിലുള്ള ഫസ്റ്റ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. എന്നാൽ ആ ന്യൂ സിസ്റ്റമാറ്റിക്സിലേക്ക് വരുമ്പോൾ ഇറ്റ് ബിക്കാം സ്പീഷീസ് ആർ ബിലീവ്ഡ് ടു ബി പ്രൊഡ്യൂസ്ഡ് ബൈ ഓർഗാനിക് എവല്യൂഷൻ. ഓർഗാനിക് എവല്യൂഷൻ പ്രോസസ്സിലൂടെയാണ് സ്പീഷീസ് ഉണ്ടാകുന്നത് എന്നാണ് ന്യൂ സിസ്റ്റമാറ്റിക്സ് പറയുന്നത്. സെക്കൻഡ് തിങ് സ്പീഷീസ് ആർ കൺസിഡേർഡ് ടു ബി ഹോളി സെപ്പറേറ്റ് ആൻഡ് ടോട്ടലി അൺറിലേറ്റഡ് ഗ്രൂപ്പ്സ്. ക്ലാസിക്കൽ സിസ്റ്റമാറ്റിക്സ് പറയുന്നത് സ്പീഷീസ് ആർ കൺസിഡേർഡ് ടു ബി ഹോളി സെപ്പറേറ്റ് ആൻഡ് ടോട്ടലി അൺറിലേറ്റഡ്. ഓരോ സ്പീഷീസും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എൻറ്റിറ്റീസാണ്, അവ തമ്മിൽ യാതൊരു റിലേഷൻഷിപ്പും ഇല്ല എന്നുള്ളതാണ് ക്ലാസിക്കൽ സിസ്റ്റമാറ്റിക്സ് പറയുന്നത്. എന്നാൽ നാച്ചുറൽ സിസ്റ്റമാറ്റിക് അല്ലെങ്കിൽ ന്യൂ സിസ്റ്റമാറ്റിക്സ് പറയുന്നത് സ്പീഷീസ് ഹാവ് ജനറ്റിക് ആൻഡ് എവല്യൂഷണറി റിലേഷൻസ്. സ്പീഷീസ് എല്ലാം ജനറ്റിക്കലി അല്ലെങ്കിൽ എവല്യൂഷണറി റിലേറ്റഡ് ആണ്, പല രീതിയിൽ റിലേറ്റഡ് ആണ് എന്നാണ് പറയുന്നത്. തേർഡ് തിങ് സ്പീഷീസ് ആർ ബിലീവ് ടു ഹാവ് നോ കോമൺ ആൻസസ്ട്രി. ക്ലാസിക്കൽ സിസ്റ്റമാറ്റിക്സ് പറയുന്നത് സ്പീഷീസ് ആർ ബിലീവ് ടു ഹാവ് നോ കോമൺ ആൻസസ്ട്രി. സ്പീഷീസിന് ഒരു കോമൺ ആൻസസ്റ്റർ ഒന്നുമില്ല. അങ്ങനെ ഒരു കോമൺ ആൻസസ്റ്ററിൽ നിന്നും ഇവോൾവ് ചെയ്ത് വന്നതല്ല ഈ ഓരോ സ്പീഷീസും എന്നാണ് ക്ലാസിക്കൽ സിസ്റ്റമാറ്റിക്സിൻ്റെ ബിലീഫ് എന്ന് പറയുന്നത്. എന്നാൽ നേച്ചുറൽ സിസ്റ്റമാറ്റിക്സിൽ സ്പീഷീസ് ആർ റിലേറ്റഡ് സ്പീഷീസ് ഷെയർ എ ഡിസ്റ്റൻറ്റ് കോമൺ ആൻസസ്ട്രി. റിലേറ്റഡ് ആയിട്ടുള്ള സ്പീഷീസിൻ്റെ ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, അവരുടെ എവല്യൂഷണറി ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ഒരു കോമൺ ആൻസസ്റ്ററെ കാണാനായിട്ട് സാധിക്കും. ഫോർത്ത് തിങ് സ്പീഷീസ് ക്യാരക്ടേഴ്സ് ആർ ബിലീവ് ടു ബി ഇമ്മ്യൂട്ടബിൾ. സ്പീഷീസ് ക്യാരക്ടേഴ്സ് ഒന്നും ചേഞ്ച് ചെയ്യില്ല, മ്യൂട്ടബിലിറ്റി ഇല്ല എന്നാണ് ക്ലാസിക്കൽ സിസ്റ്റമാറ്റിക്സിൻ്റെ ബിലീഫ് എന്ന് പറയുന്നത്. എന്നാൽ നേച്ചുറൽ സിസ്റ്റമാറ്റിക്സിൽ സ്പീഷീസ് ക്യാരക്ടേഴ്സ് ആർ മ്യൂട്ടബിൾ. ക്യാരക്ടേഴ്സ് എല്ലാം മ്യൂട്ടബിലിറ്റി ഉണ്ട്, അവ ചേഞ്ച് ചെയ്യാം. ചേഞ്ച് ചെയ്ത് അത് നേച്ചുറൽ സെലക്ഷനിലൂടെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ, അവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ന്യൂ സ്പീഷീസ് ആയിട്ട് മാറാം എന്നൊക്കെയാണ് ന്യൂ സിസ്റ്റമാറ്റിക്സ് പറയുന്നത്. ആൻഡ് ഫിഫ്ത് തിങ് ഇൻക്ലൂഡ്സ് ആർട്ടിഫിഷ്യൽ ക്ലാസിഫിക്കേഷൻ. നേച്ചുറൽ ക്ലാസിക്കൽ സിസ്റ്റമാറ്റിക്സ് ഫോളോ ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ക്ലാസിഫിക്കേഷനാണ്. എന്നാൽ നേച്ചുറൽ സിസ്റ്റമാറ്റിക്സ് ഫോളോ ചെയ്യുന്നത് ഇൻക്ലൂഡ് ഫൈലോജനറ്റിക് ക്ലാസിഫിക്കേഷനാണ്. അതായത് ആർട്ടിഫിഷ്യൽ ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ സ്പീഷീസ് തമ്മിലുള്ള എവല്യൂഷണറി റിലേഷൻഷിപ്പ് ഒന്നും കൺസിഡർ ചെയ്യാതെ ഒരു എക്സ്റ്റേണൽ മോർഫോളജിക്കൽ സ്പീഷീസ് കൺസെപ്റ്റിൻ്റെ ബേസിൽ ക്ലാസിഫൈ ചെയ്യുന്നതിനാണ് ആർട്ടിഫിഷ്യൽ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇങ്ങനെ പറക്കാൻ കഴിയുന്ന ഫ്ലൈയിങ് ആനിമൽസിനെല്ലാം ബേർഡ്സ് എന്ന് പറയുന്നു. അപ്പോൾ നമുക്കറിയാം ബാറ്റ്സ് വവ്വാലുകൾ പറക്കാൻ കഴിയുന്നതാണ്. വവ്വാലുകൾ ബേർഡ്സ് ആണോ? അല്ല. എന്നാൽ ആർട്ടിഫിഷ്യൽ ക്ലാസിഫിക്കേഷനിൽ വരുമ്പോൾ ബാറ്റ്സ് മേ ബി ഇൻക്ലൂഡഡ് ഇൻ അണ്ടർ ബേർഡ്സ്. വെറാസ് ഫൈലോജനറ്റിക് ക്ലാസിഫിക്കേഷൻ ഇവിടെ നോക്കുന്നത് സ്പീഷീസുകൾ തമ്മിലുള്ള എവല്യൂഷണറി റിലേഷൻഷിപ്പാണ്. സോ റിലേറ്റഡ് ക്ലോസ്ലി റിലേറ്റഡ് ആനിമൽസ് ആർ ഇൻക്ലൂഡഡ് ഇൻ സെയിം ടാക്സ. അതാണ് ഫൈലോജനറ്റിക് ക്ലാസിഫിക്കേഷനിൽ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ മോർഫോളജിക്കൽ കൺസെപ്റ്റ് മാത്രമല്ല, അതിൻ്റെ ഫൈലോജനറ്റിക് കൺസെപ്റ്റാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആൻഡ് സിക്സ്ത് തിങ് ഇറ്റ് അപ്ഹോൾഡ് ദ കൺസെപ്റ്റ് ഓഫ് ടൈപ്പോളജിക്കൽ ആൻഡ് മോർഫോളജിക്കൽ സ്പീഷീസ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അതായത് ഇവിടെ ടൈപ്പോളജിക്കലും മോർഫോളജിക്കലായിട്ടുള്ള ക്യാരക്ടേഴ്സിൻ്റെ ബേസിലാണ് ക്ലാസിഫിക്കേഷൻ നടത്തുന്നത്. എന്നാൽ ഇവിടെ പോളിടൈപ്പിക് ആൻഡ് ബയോ സ്പീഷീസ് കൺസെപ്റ്റിൻ്റെ ബേസിലാണ് ക്ലാസിഫിക്കേഷൻ നടത്തുന്നത്. ദെൻ സെവൻത് തിങ് ഇറ്റ് ഈസ് ക്ലാസിക്കൽ ടാക്സോണമി ഈസ് ബേസ്ഡ് മോസ്റ്റ്ലി ഓൺ മോർഫോളജിക്കൽ കൺസിഡറേഷൻ. അതായത് എക്സ്റ്റേണൽ ഫീച്ചേഴ്സ് നോക്കി അവ തമ്മിലുള്ള സിമിലാരിറ്റിൻ്റെ ബേസിലാണ് ആനിമൽസിനെ ക്ലാസിഫൈ ചെയ്യുന്നത്. എന്നാൽ ഇൻ നേച്ചുറൽ ക്ലാസിഫിക്കേഷൻ ഇറ്റ് ഈസ് ബേസ്ഡ് മോസ്റ്റ്ലി ഓൺ സൈറ്റോളജിക്കൽ ജനറ്റിക്കൽ മോളിക്കുലർ ആൻഡ് ഫിസിയോളജിക്കൽ കൺസിഡറേഷൻ. സൈറ്റോളജിക്കൽ ഫാക്ടേഴ്സ്, ജനറ്റിക്കൽ ക്യാരക്ടേഴ്സ്, ജനറ്റിക്കൽ റിലേഷൻഷിപ്സ്, മോളിക്കുലർ റിലേഷൻഷിപ്പ്, ഫിസിയോളജിക്കൽ കൺസിഡറേഷൻസ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണ് നേച്ചുറൽ ക്ലാസിഫിക്കേഷൻ അല്ലെങ്കിൽ ന്യൂ ക്ലാസിഫിക്കേഷനിൽ ന്യൂ സിസ്റ്റമാറ്റിക്സിൽ നേച്ചുറൽ സിസ്റ്റമാറ്റിക്സ് അല്ലെങ്കിൽ ന്യൂ സിസ്റ്റമാറ്റിക്സിൽ ക്ലാസിഫിക്കേഷൻ ചെയ്യുന്നത്.
സോ ഇതിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടുണ്ടാകും ക്ലാസിക്കൽ സിസ്റ്റമാറ്റിക്സ് എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും സയൻറ്റിഫിക് ആയ ഒരു സംഗതിയല്ല, ഇന്ന് ഒരിക്കലും ഫോളോ ചെയ്യുന്ന ഒരു കാര്യവുമല്ല. എന്നാൽ നേച്ചുറൽ അല്ലെങ്കിൽ ന്യൂ സിസ്റ്റമാറ്റിക്സ് ആണ് മോഡേൺ സയൻസിൽ നമ്മൾ ഫോളോ ചെയ്യുന്നത്. ദെൻ ലെറ്റ് അസ് ഡിസ്കസ് അബൌട്ട് ദി നോമൻക്ലേച്ചർ. യു നോ വാട്ട് ഈസ് നോമൻക്ലേച്ചർ? ഈ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ പ്ലസ് ടുവിൽ ഒരുവിധം പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കാമെന്ന് മാത്രം. നോമൻക്ലേച്ചർ ലിറ്ററലി മീൻസ് ടു കോൾ ബൈ നെയിം. നോമൺ എന്ന് പറഞ്ഞാൽ നെയിം എന്നാണ് മീനിങ്. ക്ലെയർ മീൻസ് കോൾ എന്നാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പേരിട്ട് വിളിക്കുക എന്നാണ് ചുരുക്കി പറഞ്ഞാൽ നോമൻക്ലേച്ചർ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബയോളജിക്കൽ നോമൻക്ലേച്ചർ എന്ന് പറഞ്ഞാൽ എന്താകും? ഇറ്റ് ഈസ് ദി സയൻറ്റിഫിക് സിസ്റ്റം ഓഫ് അസൈനിങ് ഡിസ്റ്റിങ്റ്റീവ് നെയിംസ് ടു ദ ഗ്രൂപ്പ്സ് ദാറ്റ് ആർ റെക്കഗ്നൈസ്ഡ് ഇൻ ക്ലാസിഫിക്കേഷൻ. അനിമൽസിനെല്ലാം ക്ലാസിഫൈ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഗ്രൂപ്പുകളെ, അതിനാണ് നമ്മൾ ടാക്സ എന്ന് പറയും. ആ ഗ്രൂപ്പുകളെ ബയോളജിക്കലി പറയുന്ന പേരാണ് ടാക്സ. ഇങ്ങനെയുള്ള ടാക്സകൾ അല്ലെങ്കിൽ ഗ്രൂപ്പുകൾ, അവയ്ക്ക് ഒരു പേര് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു സയൻറ്റിഫിക് സിസ്റ്റം. സയൻറ്റിഫിക് സിസ്റ്റം ഓഫ് അസൈനിങ് ഡിസ്റ്റിങ്റ്റീവ് നെയിം ടു ദ ഗ്രൂപ്പ് ദാറ്റ് ആർ റെക്കഗ്നൈസ് ഇൻ ക്ലാസിഫിക്കേഷൻ. ക്ലാസിഫിക്കേഷൻ്റെ സമയത്ത് റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്ന ഗ്രൂപ്പുകൾക്ക് അല്ലെങ്കിൽ ടാക്സയ്ക്ക് ഒരു നെയിം അസൈൻ ചെയ്ത് കൊടുക്കുന്ന പ്രോസസ്സിനെയാണ് ബയോളജിക്കൽ നോമൺ ക്ലേച്ചർ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നേരത്തെ പറഞ്ഞു എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്യുന്നത് എന്നുള്ളത്. ഓർഗാനിസംസ് തമ്മിലുള്ള റിലേഷൻഷിപ്പും സിമിലാരിറ്റീസും നോക്കിയിട്ട് അവയെ നമ്മളൊരു ഗ്രൂപ്പായിട്ട് മാറ്റുന്നു. അപ്പോൾ ആ ഗ്രൂപ്പ് നമ്മൾ ഫോർ എക്സാമ്പിൾ ഒരു സ്പീഷീസ്, കുറേ അനിമൽസിനെ എടുത്ത് നോക്കിയപ്പോൾ അതെല്ലാം ഒരു സ്പീഷീസിൽ വരുന്നതാണ് എന്ന് മനസ്സിലായി. അപ്പോൾ ആ ഒരു സ്പീഷീസിന് ഒരു പേര് കൊടുക്കണം. ആ പേര് കൊടുക്കുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ ബയോളജിക്കൽ നോമൻക്ലേച്ചർ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോമൻക്ലേച്ചർ ഈസ് സിഗ്നിഫിക്കൻ്റ് ഇൻ ദാറ്റ് ഇറ്റ് provides a universally acceptable name for each species and thereby avoids the confusions, problems and difficulties caused by the vernacular or local names of organisms. Nomenclature എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം ഉള്ളത് കൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ, ഇറ്റ് പ്രൊവൈഡ്സ് യൂണിവേഴ്സലി അക്സെപ്റ്റബിൾ നെയിം ഫോർ ഈച്ച് സ്പീഷീസ്. ഓരോ സ്പീഷീസിനും അല്ലെങ്കിൽ ഓരോ ടാക്സയ്ക്കും യൂണിവേഴ്സലി അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു പേര് കൊടുക്കുന്നതാണ് എന്നുള്ളതാണ്. ആ ഒരു നെയിം കൊണ്ട് വേൾഡിൽ എവിടെയാണെങ്കിലും ആ ഒരു ടാക്സയെ അല്ലെങ്കിൽ ആ ഒരു സ്പീഷീസിനെ റെക്കഗ്നൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ വെർനാക്കുലാർ നെയിംസ് അല്ലെങ്കിൽ ലോക്കൽ നെയിംസ് ഒക്കെ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള പ്രോബ്ലംസ് ഇവിടെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ കാക്ക, അതിന് ഇംഗ്ലീഷിൽ ക്രോ എന്ന് പറയും, വേറൊരു ലാംഗ്വേജിൽ പോയാൽ വേറെ പേരായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ലോക്കൽ നെയിംസ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ലോകത്തിൻ്റെ മറ്റു ഭാഗത്തുള്ള ആളുകൾക്ക് അത് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായിരിക്കും, ഡിഫിക്കൽട്ടാണ്, കൺഫ്യൂഷൻസ് ഉണ്ടാക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി വേൾഡിൽ എവിടെ പോയാലും കാക്കക്ക് ഒരു പേര്, അതാണ് കർവസ്പ്ലെൻഡൻസ്. കർവസ്പ്ലെൻഡൻസ് എന്ന് ലോകത്ത് എവിടെ പോയാലും അത് കാക്കയുടെ സയൻറ്റിഫിക് നെയിമാണെന്ന് മനസ്സിലാകും. ഇതാണ് നോമൻക്ലേച്ചർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആൻഡ് ഇറ്റ് ഈസ് ദ നോമൻക്ലേച്ചർ ഈസ് ഡൺ ബേസ്ഡ് ഓൺ സർട്ടൺ ഇൻ്റർനാഷണലി അക്സെപ്റ്റഡ് ക്രൈറ്റീരിയ, പ്രിൻസിപ്പിൾസ് ആൻഡ് കോഡ്സ് ഓഫ് ലോ. ഇൻ്റർനാഷണൽ കോഡ് ഫോർ സുവോളജിക്കൽ നോമൻക്ലേച്ചർ എന്ന് പറയുന്ന ഒരു കോഡുണ്ട്, ഒരു സെറ്റ് ഓഫ് ലോസ്. ആ ലോസിൻ്റെ ബേസിലാണ്, ആ ലോസിൻ്റെ ക്രൈറ്റീരിയ ആക്കി എടുത്തുകൊണ്ടാണ് ഈ സ്പീഷീസിനും മറ്റ് ടാക്സുകൾക്കൊക്കെ നെയിം ചെയ്യുന്നത്. ദെൻ ദർ ആർ ഡിഫറെൻ്റ് സിസ്റ്റംസ് ഓഫ് നോമൻക്ലേച്ചർ, ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് നോമൻക്ലേച്ചർ ആർ ദർ. ദർ ആർ മെയിൻലി ഫോർ സിസ്റ്റം ഓഫ് നോമൻക്ലേച്ചർ. വൺ ഈസ് യൂണിനോമിയാലിസം, ബൈനോമിയാലിസം, ട്രൈനോമിയാലിസം ആൻഡ് പോളിനോമിയാലിസം. പേരിൽ നിന്ന് തന്നെ അതിൻ്റെ കണ്ടൻറ്റ് എന്താണെന്നുള്ള ഒരു ഐഡിയ കിട്ടും. യൂണിനോമിയാലിസം മീൻസ് സിംഗിൾ നെയിം, ബൈനോമിയാലിസം ഡബിൾ നെയിം, ട്രൈനോമിയാലിസം ട്രിപ്പിൾ നെയിം, പോളിനോമിയാലിസം മൾട്ടിപ്പിൾ നെയിംസ്. അപ്പോൾ ഒരു സ്പീഷീസിനെ ഒരൊറ്റ നെയിം കൊണ്ട് റെപ്രസെൻ്റ് ചെയ്യുന്ന സിസ്റ്റത്തിനാണ് യൂണിനോമിയാലിസം എന്ന് പറയും. രണ്ട് നെയിം കൊണ്ട് റെപ്രസെൻ്റ് ചെയ്യുകയാണെങ്കിൽ ബൈനോമിയാലിസം എന്ന് പറയും. മൂന്ന് നെയിം ഉണ്ടെങ്കിൽ ട്രൈനോമിയാലിസം, മൂന്നിലധികം ഉണ്ടെങ്കിൽ പോളിനോമിയാലിസം. ഓഫ് ദീസ് ദ ബൈനോമിയാലിസം ആൻഡ് ട്രൈനോമിയാലിസം ആർ ദി മോസ്റ്റ് സിഗ്നിഫിക്കൻറ്റ്.
only binomialism and trinomialism are usually used for taxonomic purposes. So we discuss only binomialism and trinomialism. Binomialism or binomial nomenclature. This system was proposed by Carl von Linnaeus in 1758. നേരത്തെ ഞാൻ പറഞ്ഞതാണ് കോൾ വോൺ ലിനേസ് എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് 1758 ബൈനോമിയൽ നോമൻക്ലേച്ചർ എന്ന് പറയുന്ന സിസ്റ്റം കൊണ്ടുവന്നത്. ഇൻ ഹിസ് ഫേമസ് ബുക്ക് നെയിംലി സിസ്റ്റമ നാച്ചുറേ, സിസ്റ്റമ നാച്ചുറേ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഫേമസ് ബുക്കിലാണ് ബൈനോമിയൽ നോമൻക്ലേച്ചറിനെ സംബന്ധിച്ച് പറയുന്നത്. ഹിയർ എ സ്പീഷീസ് ഇസ് നെയിംഡ് ബൈ എ കോമ്പിനേഷൻ ഓഫ് ടു നെയിംസ്. ബൈനോമിയൽ നോമൻക്ലേച്ചർ പേര് കേട്ടാൽ തന്നെ അറിയാം രണ്ട് പേരുകളുണ്ടാവും, അതായത് ഒരു സ്പീഷീസിനെ റെപ്രസെൻ്റ് ചെയ്യാൻ രണ്ട് നെയിംസ് ഉണ്ടാവും അല്ലെങ്കിൽ ബൈനോമിയൽസ് ഉണ്ടാവും. ദ ഫസ്റ്റ് നെയിം ഈസ് ജെൻഡറിക് നെയിം. ഫസ്റ്റ് നെയിമിനെ ജെൻഡറിക് നെയിം അല്ലെങ്കിൽ ജീനസ് നെയിം എന്ന് പറയും. ഇറ്റ് സ്റ്റാർട്ട് വിത്ത് ക്യാപിറ്റൽ ലെറ്റർ ആൻഡ് ദി സെക്കൻഡ് വൺ ഈസ് സ്പീഷീസ് നെയിം വിത്ത് ആൻ ഇനീഷ്യൽ സ്മോൾ ലെറ്റർ. ഇതെല്ലാം നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ബോത്ത് ദീസ് നെയിംസ് ആർ ലാറ്റിൻ ഓർ ലാറ്റിനൈസ്ഡ്. ഈ രണ്ട് പേരുകളും ഒന്നുകിൽ ലാറ്റിൻ പേരായിരിക്കണം അല്ലെങ്കിൽ ലാറ്റിനൈസ്ഡ് പേരായിരിക്കണം, അതായത് ലാറ്റിൻ സ്റ്റൈൽ. മറ്റേത് ലാംഗ്വേജുള്ള പേരാണെങ്കിൽ അതിനൊരു ലാറ്റിൻ സ്റ്റൈലിലേക്ക് മാറ്റിയിട്ട്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇന്ത്യ എന്ന് നമ്മൾ പേര് കൊടുക്കുകയാണെങ്കിൽ ഇന്ത്യ എന്ന് കൊടുക്കുന്നതിന് പേര് ഇൻഡിക്ക എന്നാണ് കൊടുക്കുക. ഇതുപോലെ ലാറ്റിനൈസ് ചെയ്തിട്ടായിരിക്കണം പേര് കൊടുക്കേണ്ടത്. പ്രിൻ്റഡ് ഇൻ ഇറ്റാലിക്സ്. ഈ രണ്ട് നെയിമും ജീനസ് നെയിമും സ്പീഷീസ് നെയിമും ഇറ്റാലിക്സിൽ വേണം പ്രിൻ്റ് ചെയ്യുമ്പോൾ. ദ ജെൻഡറിക് നെയിം ഈസ് ഓഫൻ അബ്രിവേറ്റഡ് ടു ഇറ്റ്സ് ഇനീഷ്യൽ ക്യാപിറ്റൽ ലെറ്റർ വെൻ റിപ്പീറ്റഡ് ഓർ വെൻ സെവറൽ സ്പീഷീസ് ഓഫ് സെയിം ജീനസ് ആർ ലിസ്റ്റഡ്. ഒരേ ജീനസിൽ തന്നെയുള്ള കുറേ സ്പീഷീസുകൾ ഒരുമിച്ച് ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ സ്പീഷീസിൻ്റെ കൂടെ മാത്രമേ ജീനസ് നെയിം കംപ്ലീറ്റ് കൊടുക്കേണ്ടതുള്ളൂ. ബാക്കി വരുന്ന സ്പീഷീസിൻ്റെ കൂടെ ജീനസ് നെയിമിൻ്റെ ഫസ്റ്റ് ലെറ്റർ മാത്രം ക്യാപിറ്റൽ ലെറ്ററിൽ അബ്രിവിയേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ എക്സാമ്പിൾ നമുക്ക് കാണാൻ പറ്റും, മെക്കാക്ക സൈലിനസ് ലിനേസ്. അതുപോലെ ചിലപ്പോൾ ഈ ബൈനോമിയലിൻ്റെ കൂടെ അതിൻ്റെ ഓദറുടെ പേര് കൂടി അബ്രിവിയേറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇവിടെ മെക്കാക്ക സൈലിനസ്, അതായത് മെക്കാക്ക സൈലിനസ് എന്നുള്ള ഈ പേര് കൊടുത്തത് ലിനേസ് ആണ്, ലാൻഡ്ടെയിൽഡ് മെക്കാക്ക എന്നാണ് കോമൺ നെയിം. ഇവിടെ നിങ്ങൾക്ക് കാണാം മെക്കാക്ക സൈലിനസ് ഫസ്റ്റ് നെയിം, ജീനസ് നെയിം, സൈലിനസ് സെക്കൻഡ് നെയിം, ദാറ്റ് ഈസ് സ്പീഷീസ് നെയിം. ഫസ്റ്റ് നെയിം ഫസ്റ്റ് ലെറ്റർ ഈസ് ക്യാപിറ്റൽ ലെറ്റർ, വേറെ സ്പീഷീസ് നെയിം സ്റ്റാർട്ട് വിത്ത് സ്മോൾ ലെറ്റർ ആൻഡ് ബോത്ത് ദ നെയിംസ് ആർ ഇറ്റാലൈസ്ഡ്. ദെൻ ഇനി മെക്കാക്ക സൈലിനസിൽ ശേഷം മെക്കാക്ക മുലാറ്റ എന്ന് നമ്മൾ ലിസ്റ്റ് ചെയ്യുമ്പോൾ സെയിം ജീനസ് തന്നെ വരുന്നതായതുകൊണ്ട് ഇവിടെ വീണ്ടും മെക്കാക്ക എന്ന് എഴുതേണ്ട കാര്യമില്ല, എം എന്ന് അബ്രിവിയേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ മെക്കാക്ക റേഡിയേറ്റ ബോണറ്റ് മെക്കാക്ക്. ഇങ്ങനെയാണ്, ഇതാണ് ദിസ് ഈസ് ദ സിസ്റ്റം ഓഫ് ബൈനോമിയൽ നോമൺ ക്ലേച്ചർ. Now the trinomial nomenclature, as the name indicates, it is trinomial. It composed of three names. It is proposed by Lamarck. Lamarck ആണ് trinomial nomenclature propose ചെയ്തത്. It is a system of naming infraspecific taxa. സ്പീഷീസിന് താഴെ വരുന്ന ടാക്സിനെ നെയിം ചെയ്യുമ്പോഴാണ് ട്രൈനോമിയൽ നോമൻക്ലേച്ചർ ഉപയോഗിക്കുന്നത്. അതായത് സബ്സ്പീഷീസ്, സ്പീഷീസിന് താഴെ വരുന്ന ടാക്സിയാണ് സബ്സ്പീഷീസ്. അപ്പോൾ സബ്സ്പീഷീസുകളെ റെപ്രസെൻ്റ് ചെയ്യുമ്പോൾ മൂന്ന് പേര് കൊണ്ട് ട്രൈനോമിയൽ നോമൻക്ലേച്ചർ ഉപയോഗിച്ചിട്ട് വേണം നെയിം ചെയ്യാൻ. എന്താ അതിൽ ഈ മൂന്ന് പേരിൽ ഫസ്റ്റ് വേർഡ് എന്താണ്? ഫസ്റ്റ് വേർഡ് ജെൻഡറിക് നെയിം തന്നെ, സെക്കൻഡ് വേർഡ് സ്പീഷീസ് നെയിം, തേർഡ് വേർഡ് റെപ്രസെൻറ്റ് ഇൻഫ്രാസ്പെസിഫിക് നെയിം, ദാറ്റ് ഈസ് സബ്സ്പീഷീസ് നെയിം. ദസ് ട്രൈനോമിയാലിസം ഈസ് ഒള്ളി ആൻ എക്സ്റ്റെൻഷൻ ഓഫ് ബൈനോമിയാലിസം. ബൈനോമിയൽ നോമൻക്ലേച്ചറിൻ്റെ ഒരു എക്സ്റ്റെൻഷൻ മാത്രമാണ് ട്രൈനോമിയാലിസം എന്ന് പറയുന്നത്. അതായത് ബൈനോമിയൽ നോമൻക്ലേച്ചറിലേക്ക് സബ്സ്പീഷീസിൻ്റെ പേര് കൂടി ആഡ് ചെയ്യുമ്പോൾ അവിടെ മൂന്ന് പേര് വരുന്നു എന്ന് മാത്രം. അപ്പോൾ എല്ലാ സ്പീഷീസിനും ചിലപ്പോൾ സബ്സ്പീഷീസ് ഉണ്ടാവണമെന്നില്ല. സബ്സ്പീഷീസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസിഫിക്കേഷനിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നിടത്ത് മാത്രമേ ഈ ട്രൈനോമിയൽ നോമൻക്ലേച്ചർ ഉപയോഗിക്കാറുള്ളൂ. ഫോർ എക്സാമ്പിൾ ഹോമോ സാപ്പിയൻസ് നിയാൻഡർതാലൻസിസ്. അത് നിയാൻഡർത്താൾ മാൻ്റെ സയൻറ്റിഫിക് നെയിം പറയുമ്പോൾ ഹോമോ സാപ്പിയൻസ് നിയാൻഡർതാലൻസിസ് എന്നാണ്. എന്നാൽ മോഡേൺ മാൻ്റെ സയൻറ്റിഫിക് നെയിം ഹോമോ സാപ്പിയൻസ് സാപ്പിയൻസ് എന്നാണ്. അപ്പോൾ ഈ രണ്ട് കാറ്റഗറി സബ്സ്പീഷീസ് റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ട്രൈനോമിയൽ നോമൻക്ലേച്ചർ ഉപയോഗിക്കുന്നു.
അതുപോലെ റാറ്റസ് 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 ഇത് ഹൗസ് റാറ്റിൻ്റെ ഒരു സബ്സ്പീഷീസ് ആണ് റാറ്റസ് റാറ്റസ് റാറ്റ് സോ ദിസ് ഈസ് അബൌട്ട് ദി ട്രൈനോമിയൽ നോമൻക്ലേച്ചർ സോ ഐ ഹോപ്പ് യു ആർ അണ്ടർസ്റ്റുഡ് ദ ടോപ്പിക് വെരി വെൽ താങ്ക് യു വെരി മച്ച് ഫോർ ലിസണിങ് ടു ദ ക്ലാസ്